of Jesus Christ. It is one of the happiest and enjoyable festival worldwide. Christmas reminds us about the unconditional love of God towards man. When we celebrate the birth of Jesus Christ, let's make sure that He is born not only in Christ, but also in our heart. If Jesus Christ is born in our hearts, our life will be transformed. We can love and forgive everyone and have peace and happiness. In this Christmas season, let's spread the message of love, sharing and caring. Let's invite this to our hearts and live. Let's love and do good for all. Teachers, parents and children, wishing you all Merry Christmas. It is the second consecutive Christmas where celebrations are marred by a tiny virus flying around looking for a lung to land on. How can we help to make the COVID-affected Christmas celebration more meaningful and enjoyable? It is definitely is an invitation to go back to the original meaning of Christmas, a family celebration. A little baby is born. The family is the happiest witness, and their joy permeates to the whole universe. Can every family generate enough joy to transmit to all those around? In a joyless world, that would be a gift to the universe. Maybe we could look around to identify one family who cannot afford a Christmas celebration. Share with them food, gifts, and some help, which will make them believe in human goodness a little more. Feed a poor family, and you will know the meaning of Christmas. The Christmas story is one of simplicity. Our Lord and Savior was born in a manger with only His mother and father. His guests were shepherds, a few animals, and the three magi. This year has been difficult for all of us, but we cling to hope that amidst of all the confusion and fear that the pandemic has brought, God is with us, has always been and will always be with us. Jesus is the light of the world. Peace on earth will come to stay when we live Christmas every day. Once again, wishing you all Merry Christmas. Christmas is not a date, it is a state of mind. Mary Ellen Chase. Christmas is a day of meanings and traditions, a special day spent in the warm circle of family and friends. Margaret Thatcher. Christmas is joy, religious joy, an inner joy of light and peace. Pope Francis. Christmas, my child, is love in action. Every time we love, every time we give, it's Christmas. Gail Evans Royers. Christmas is in the season. It's a feeling and not fervor. Christmas is tenderness for the past, courage for the present, hope for the future. Agnes Empire. My
Almighty and eternal God, mercifully direct our ways that we may walk in your love and abound in good works through your beloved Son, Jesus Christ, our Lord, who lives and reigns with you and the Holy Spirit, one true God, and now and forever. For this we pray to you, Lord. Your response is, Lord, I set my heart on you. You are steadfast, faithful, and the giver of the gift of peace. Please fill me this Christmas season as others see your peace in me. Let them recognize for this we pray to you, Lord. Your response is, Lord, hear our prayer. O merciful God, open the rabbits of our souls that we may receive the immortality of our spirits through the new birth of your Son, by the power of his body and precious blood. For this we pray to you, Lord. Your response is, Lord, hear our prayer. Jesus, we celebrate your birth and your life. Thank you for coming to earth as a baby, bringing life and hope to us all. I surrender to you. May each day be a celebration of who you are in my life. In your name, for this we pray to you, Lord. Your response is, Lord, hear our prayer. Lord, I set my heart on you. You are trustworthy, faithful, and the giver of gift of peace. Please fill me this Christmas season as others see your peace in me. Let them recognize you as Savior. For this we pray to you, Lord. Your response is, Lord, hear our prayer. Heavenly Father, we give thanks that in your great mercy and compassion, you allowed your dear Son to become incarnate and through him redeemed us for sin and eternal death. For this we pray to you, Lord. Response is, Lord, hear our prayer. ദൈവം ഭൂമിയിൽ നിന്ന് കുറച്ച് കളിമണ്ണെടുത്ത് അതുകൊണ്ടൊരു മനുഷ്യനെ ഉണ്ടാക്കി. പിന്നീട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി. അവന്റെ കണ്ണുകൾ തുറന്നു. അവന് ജീവനുണ്ടായി. ഇവന് ഞാൻ ആദാം എന്ന് പേരിടുന്നു. അവന് താമസിക്കാനായി ദൈവം ഒരു മനോഹരമായ തോട്ടമുണ്ടാക്കി. അതിന് ഏദൻ തോട്ടം എന്ന പേരായി. അതിൽ അത്ഭുതകരമായ പലതുമുണ്ടായിരുന്നു. അതിമനോഹരമായ പുഷ്പങ്ങൾ എല്ലായിടവും പൂത്തുകുലുങ്ങി. പറവകൾ മരങ്ങളിൽ നിന്ന് പാട്ടുകൾ പാടി. ചെറിയ അരുവികളും ഒഴുകിക്കൊണ്ടിരുന്നു. അതിൽ മൃഗങ്ങൾ ചുറ്റി നടന്നിരുന്നു. ദൈവം മനുഷ്യനെ തന്റെ സാദൃശ്യത്തിലുണ്ടാക്കി. തന്നെ സഹായിക്കുവാനും ഈ ഭൂലോകത്തെ പരിപാലിക്കുവാനുമായിട്ടാണ് അവനെ ഉണ്ടാക്കിയത്. എല്ലാ മൃഗങ്ങൾക്കും പേരിടാനായി ദൈവം അവയെ ആദാമിന്റെ അരികിലേക്ക് കൊണ്ടുവന്നു. എന്നിരുന്നാലും ദൈവം ആദാമിനെ കുറിച്ച് വ്യസനിച്ചു. ഈ മൃഗങ്ങളൊന്നും അവനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നില്ല. അവന് തന്റെ ജീവിതത്തെ പങ്കിടുവാനും അവനെ കുറിച്ച് ചിന്തിക്കുവാനും അവന് സ്നേഹിക്കുവാനും ഒരു തുണ ആവശ്യമാണ്. അന്ന് രാത്രി ആദാം ഉറങ്ങുമ്പോൾ ദൈവം അവന്റെ വാരിയെല്ലിൽ നിന്ന് ഒരു സ്ത്രീയെ ഉണ്ടാക്കി. അടുത്ത ദിവസം ആദാം ഉണർന്നപ്പോൾ തന്റെ ഭാര്യയെ കണ്ടു. ഹവ്വ അവന്റെ സമീപത്തുറങ്ങുകയായിരുന്നു. ആദാം വളരെയധികം സന്തോഷിച്ചു. അവൻ അവളുടെ കൈകൾ തൊട്ട ഉടൻ അവൾ കണ്ണു തുറന്നു. അവനെ നോക്കി അവൾ ചിരിച്ചു. ഇപ്പോൾ നിങ്ങളുടെ ഈ വാസസ്ഥലത്തെ പരിപാലിക്കേണ്ടത് നിങ്ങളുടെ കടമയാകുന്നു. ദൈവം അവരെ അനുഗ്രഹിച്ചു. ഇവയെല്ലാം നിങ്ങളുടെ സ്വന്തമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അനുഭവിക്കാം. പക്ഷേ തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തെ മാത്രം തൊടാൻ പാടില്ല. അത് നന്മതിന്മകളെ കുറിച്ച് അറിയിക്കുന്ന അറിവിന്റെ ഫലം കായ്ക്കുന്ന വൃക്ഷമാണ്. ആ പഴം നിങ്ങൾ ഭക്ഷിച്ചാൽ മരിച്ചു പോകും. ആ വൃക്ഷത്തിന്റെ പഴം തിന്നാൽ ഉടനെ ആദാമും ഹവ്വയും മരിച്ചു പോകുമെന്ന് ദൈവം പറഞ്ഞിരുന്നില്ല. അവരുടെ ആത്മാവ് അവർക്കുള്ളിൽ ഇല്ലാതെ കാലത്തിന്റെ കണക്കനുസരിച്ച് മരിക്കും എന്നാണ് പറഞ്ഞത്. ഒരു ദിവസം ഹവ്വ രാത്രി അത്താഴത്തിനുള്ള പഴങ്ങൾ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വിചിത്രമായ ശബ്ദം അവളുടെ ചെവിക്കുള്ളിൽ മുഴങ്ങി. ഇവിടെയുള്ള എല്ലാ മരങ്ങളുടെയും പഴങ്ങൾ ഭക്ഷിക്കാമെന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? ഹവ്വ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സർപ്പം സംസാരിക്കുന്നത് കണ്ടു.
അതെ, ഏത് പഴം വേണമെങ്കിലും തിന്നാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ പഴം മാത്രം തിന്നാൻ പാടില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഓ, എന്താണ് ഈ പറയുന്നത്? നീ വിചാരിക്കുന്നത് വളരെ തെറ്റാണ്. ഇത്രയേറെ രുചികരമായ പഴം നിങ്ങൾക്ക് ഒരാപത്തും ഉണ്ടാക്കാൻ പോകുന്നില്ല. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിവുള്ള ഈ മരത്തിന്റെ പഴം നീ തിന്നാൽ നിങ്ങളും ദൈവത്തെ പോലെയാകുമെന്ന് ദൈവം ഭയപ്പെടുകയാണ്. അത് തിന്നാൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാമർത്ഥ്യം നിങ്ങൾ പ്രാപിക്കും. തെറ്റേതാണ് ശരിയേതാണെന്നെല്ലാം നിങ്ങൾക്ക് താനേ മനസ്സിലായിക്കൊള്ളും. ഹവ്വ ആ പഴത്തെ നോക്കി അതെന്തുമാത്രം രുചികരമായിരിക്കുമെന്ന് ചിന്തിച്ചു. ദൈവത്തെ പോലെ ശക്തിയും ബുദ്ധി സാമർഥ്യവും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? അവൾ സർപ്പത്തിന്റെ നുണ വിശ്വസിച്ച് ആ പഴം ഭക്ഷിച്ചു. അവളുടെ വയറ്റിൽ വിചിത്രമായ ഒരു വികാരം തോന്നാനിടയായി. പ്രശ്നമെന്താണെന്ന് മനസ്സിലാവാതെ അവൾ ആശയക്കുഴപ്പത്തിലായി. എന്റെ വയറ് വല്ലാതെ വേദനിക്കുന്നു. എന്റെ വയറ്റിൽ വിചിത്രമായിട്ട് എന്തോ സംഭവിക്കുന്നു. ദൈവത്തിന് കീഴടങ്ങാതെ പ്രവർത്തിച്ചതിൽ അവൾക്ക് വളരെ കുറ്റബോധമുണ്ടായി. താൻ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് അവൾക്ക് തീർച്ചയായിരുന്നു. അവൾ കുറച്ച് പഴങ്ങൾ ശേഖരിച്ച ശേഷം ആദാമിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആദാം, ഈ പഴം കഴിച്ചു നോക്കൂ, വളരെ നന്നായിരിക്കുന്നു. ഇരുവരും ആ പഴം ഭക്ഷിച്ച് സ്വസ്ഥമായിരുന്നു. ആ പഴം തിന്ന ശേഷം ആദാമിനും ഹവ്വയ്ക്കും ഏതോ ഒരു മാറ്റം അനുഭവപ്പെട്ടു. അവർക്ക് സന്തോഷം നഷ്ടമായി. ദൈവത്തെ നേരിടാൻ നാണം തോന്നി. ആദാമും ഹവ്വയും ദൈവം അവരെ വിളിക്കുന്നത് കേട്ടു. നമുക്ക് മറഞ്ഞിരിക്കാം. അതെ, ദൈവത്തിന്റെ കണ്ണിൽ പെടാതെ മറഞ്ഞിരിക്കാം. മറ്റൊന്നും ആലോചിക്കാതെ അവർ കുറ്റിച്ചെടികൾക്കുള്ളിൽ മറഞ്ഞിരുന്നു. പക്ഷേ ദൈവം അവരെ കണ്ടുപിടിച്ചു. ആദാമേ, നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ ഭക്ഷിച്ചു. അതിനെ തൊടാൻ പോലും പാടില്ലെന്ന് ഞാൻ കൽപ്പിച്ചിരുന്നതല്ലേ? ഇതിന് കാരണം ഹവ്വയാണ്, ഞാനല്ല. അത് ആദാം ആ പഴം ഭക്ഷിച്ചു, എന്നിട്ട് എനിക്കും തന്നു. ചെയ്ത പാപത്തിന് അവർ പരസ്പരം കുറ്റം ആരോപിച്ചു. ആദാമും ഹവ്വയും തനിക്ക് കീഴടങ്ങാത്തത് കൊണ്ട് ദൈവം ദുഃഖിച്ചു. നിങ്ങൾ എനിക്ക് കീഴടങ്ങാത്തത് കൊണ്ട് ഇനി ഏദൻ തോട്ടത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. ഈ നിമിഷം മുതൽ ഈ തോട്ടത്തിലെ മണ്ണുപോലും നിങ്ങൾ തൊടാൻ പാടില്ല. വസ്ത്രങ്ങൾ നെയ്തും ഭക്ഷണത്തിനുള്ള വക കൃഷി ചെയ്തും ജീവിക്കണം. ഒന്നും സുലഭമായി ലഭിക്കുകയില്ല. കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലും. അങ്ങനെ ഒരിക്കൽ നിങ്ങൾ മരിച്ചുപോകും. ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദത്തിനും ഹവ്വയ്ക്കും ധാരാളം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അനുസരണക്കേടിന്റെ ഫലം ഇന്നും മനുഷ്യർ അനുഭവിക്കുന്നു. മുള്ളുകളും മുൾച്ചെടികളും നിറഞ്ഞ മണ്ണിൽ അവർ ജോലി ചെയ്തു. ആഹാരത്തിന് വേണ്ടി അവർ വിയർപ്പൊഴുക്കി അധ്വാനിച്ചു. ദൈവത്തിന് അവരോട് കരുണ തോന്നി. അവർ പാപം ചെയ്തെങ്കിലും ദൈവം അവരെ ഉപേക്ഷിച്ചില്ല. അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു രക്ഷകനെ അയക്കാമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തു. അഗസ്റ്റ് സീസറിന്റെ ഭരണവർഷം. ഹെറോദേസ് എന്ന രാജാവിന്റെ കാലത്താണ് യൂദയായിലെ ബെത്ലഹേമിൽ ഉണ്ണീശോ ജനിക്കുന്നത്. അതായത് വിവാഹത്തിന് മുൻപ്. ഗബ്രിയേൽ മലാഖ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
എലിസബത്ത്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. നിന്റെ ഉദരബലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ, എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. Joseph, Mary, I have broken no vow. Women have been put to death for this. ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. In the name of King Herod and the Almighty Caesar, each man will return to the land of his ancestors. I must travel to Bethlehem. I'm going with my husband. അങ്ങനെ ഏതാനും നാളുകൾക്ക് ശേഷം നസ്രത്തിൽ നിന്നും യൂദയായിലെ ബെത്ലഹേമിലേക്ക് അവർ ഒരു യാത്ര നടത്തി. അഗസ്റ്റസ് സീസറിന്റെ കൽപ്പനപ്രകാരം ജനസംഖ്യയിൽ പേര് ചേർക്കാൻ. എനിക്ക് വയ്യ ജോസഫ്. ആ യാത്രയിൽ മാതാവിന് പ്രസവ സമയമായി. നീ ഇവിടെ ഇരിക്കൂ, ഞാനൊരു സ്ഥലം കണ്ടുപിടിക്കട്ടെ. എന്റെ ഭാര്യയ്ക്ക് പ്രസവ സമയം അടുത്തു. നിങ്ങൾ വേറെ എവിടെയെങ്കിലും അന്വേഷിക്കൂ. അവർ സത്രത്തിൽ സ്ഥലം അന്വേഷിച്ചു, കിട്ടിയില്ല. മറ്റു ഭവനങ്ങളിൽ അന്വേഷിച്ചു, കിട്ടിയില്ല. അവസാനം അവരൊരു പുൽത്തൊഴുത്തിലെത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. മാതാവ് ഈശോയെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. ധനുമാസത്തിൻ കുളിരും ദാവിൻ
പാട്ടിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദര സ്വർണരാജികൾ വിടരും വാനിൽ വെള്ളി മേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. നിങ്ങൾ ആരാ? ഭയപ്പെടേണ്ട, ഞങ്ങൾ കിഴക്കവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. പൗരസ്ത്യ ദേശത്ത് നിന്ന് വന്ന മൂന്ന് രാജാക്കന്മാർ, അവരും ഉണ്ണിയെ തേടി ജെറുസലമിലെത്തി. കിഴക്ക് അവർ കണ്ട ആ നക്ഷത്രം, അത് അവർക്ക് മുന്നേ നീങ്ങിക്കൊണ്ടിരുന്നു. അവർ കുമ്പിട്ട് ആരാധിക്കുകയും പൊന്ന്, നീറ, കുന്തിരിക്കം എന്നിവ കാഴ്ചയർപ്പിക്കുകയും ചെയ്തു. ദയവായി ഞങ്ങളുടെ കാഴ്ചദ്രവ്യങ്ങൾ സ്വീകരിച്ചാൽ. നക്ഷത്രം വഴികാട്ടി, നഷ്ടങ്ങൾ വഴിമാറി, നാദത്തിൻ രാജാവിന്റെ നാമം ഉണർന്നപ്പോൾ രാജാക്കന്മാർ വന്ന് രാവെല്ലാം പകലാക്കി, രാവിലും പാടുന്ന മേരിയെ കണ്ടല്ലോ. Christmas.
ഇല്ല.